കർത്താവിന് നമുക്ക് അല്പസമയം ഒന്ന് മഹത്വം കൊടുക്കാം. യേശു മാത്രം സ്തുതികൾക്ക് യോഗ്യൻ. വേറെ ആരും, വേറെ ഒന്നും സ്തുതികൾക്ക് യോഗ്യമല്ല. ഈ ഷിക്കാഗോ പട്ടണത്തിൽ അങ്ങനെ ഒന്ന് പാടാൻ കർത്താവ് എന്നോട് പറയുന്നു. യേശു മാത്രം സ്തുതികൾക്ക് യോഗ്യം. അതുകൊണ്ട് എല്ലാ നാവും അവിടുന്ന് കർത്താവെന്ന് ഏറ്റു പറയല്ലേ, വചനം പറയുകയാണ്. എല്ലാ മുഴങ്കാലും അവൻ്റെ മുമ്പാകെ മടങ്ങും. എന്തിനാണെന്നറിയാമോ? പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി. ഈ ഹാളിലിരുന്ന് യേശുവേ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ഏറെ വലിയ ജ്ഞാനത്തിലല്ല, ഇന്ന് ബന്ധത്തിൽ യേശുവേ എന്നൊന്ന് വിളിക്കുമ്പോൾ കോടാനുകോടി ദൂതന്മാരുടെ ആരാധനയുടെ നടുവിലും സ്വർഗം നമ്മളുടെ ചെവി ഓർത്ത് കേൾക്കുന്നത് നമ്മുടെ ആരാധനയുടെ മിടുക്കുകൊണ്ടല്ല, മറിച്ച് നമ്മൾ കർത്താവുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ്. ജീസസ്. എത്ര പേർക്ക് പറഞ്ഞ് മനസ്സിലായി? കെറൂബുകൾ, സെറാഫുകളൊക്കെ വർഷിപ്പ് ചെയ്യുമ്പോൾ കോടാനുകോടി ദൂതന്മാർ ആർത്ത് പാടുമ്പോൾ ഈ ചെറിയ മൈക്കിന്റെ സൗണ്ട് ഒന്നും അല്ല സ്വർഗത്തെ തുളയ്ക്കുന്നത്. ഹല്ലേലൂയ. ഇന്ന് കർത്താവിന്റെ ഹൃദയത്തിലേക്ക് സ്തുതി കടന്നു ചെല്ലുന്നത് തകർന്ന ഹൃദയത്തോടെ, നുറുങ്ങിയ മനസ്സോടെ, യേശുവേ ഞാൻ അങ്ങേ നോക്കിയ ഈ ഹോളിനകത്തേക്ക് കയറി വന്നു എന്ന് പറഞ്ഞ് വിളിക്കുന്നവരൊക്കെ ഒന്ന് കര ഉയർത്തി യേശുവേ എന്നൊന്ന് വിളിച്ച്, ബന്ധമുള്ള മക്കളൊക്കെ അപ്പാ എന്നൊന്ന് വിളിച്ച്, യെസ് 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 വി ലവ് യു അപ്പാ. യേശു മാത്രം, യേശു മാത്രം സ്തുതികൾക്ക് യോഗ്യം. യേശു മാത്രം, യേശു മാത്രം സ്തുതികൾക്കു യോഗ്യൻ. വേറെ ആരും, വേറെ ഒന്നും എൻ്റെ പ്രിയനെ പോൽ യോഗ്യമല്ലേ. യേശു മാത്രം, യേശു മാത്രം സ്തുതികൾക്കു യോഗ്യൻ. വേറെ ആരും, വേറെ ആരും, വേറെ ഒന്നും എൻ്റെ പ്രിയനെ പോൽ യോഗ്യമല്ലേ. യേശുവേ പോലെ ആരും ഇല്ല. എൻ്റെ പ്രിയനെ പോലാരും ഇല്ല. യേശുവേ പോലാരും, യേശുവേ പോലെ ആരും ഇല്ല. എൻ്റെ പ്രിയനെ പോലാരും ഇല്ല. നിറഞ്ഞ സ്നേഹത്തോടൊന്ന് പറഞ്ഞു, യേശുവേ പോലെ ആരും ഇല്ല. എൻ്റെ പ്രിയനെ പോലാരും ഇല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. worship, hallelujah, hallelujah. Come on, lift it up. Hallelujah, hallelujah, join the heavens and sing hallelujah, hallelujah, hallelujah. എൻ്റെ യേശുവിന് മഹത്വം, എൻ്റെ പ്രാണപ്രിയന് വന്ദനം. എൻ്റെ യേശുവിന് മഹത്വം, എൻ്റെ പ്രാണപ്രിയന് വന്ദനം. എല്ലാ നാവും സർവലോകവും യേശുനാമം ഉയർത്തിടുമേ. ബഹുമാനവും സ്തുതിസ്തോത്രം
സ്തുതി സ്തോത്രവും സർവം സ്വീകരിപ്പാൻ യേശു യോഗ്യൻ. എല്ലാ നാവും സർവലോകവും യേശുനാമം ഉയർത്തിടുമേ. Give him all the glory. ബഹുമാനവും സ്തുതി സ്തോത്രവും every worship സർവം സ്വീകരിപ്പാൻ യേശു യോഗ്യൻ. യേശുവേ പോലെ ആരും ഇല്ല, എൻ്റെ പ്രിയനെ പോലാരും ഇല്ല. യേശുവേ പോലെ ആരും ഇല്ല. അവിടുത്തെ നാമത്തെ സ്നേഹിക്കുന്നവരൊക്കെ ഒന്ന് കര ഉയർത്തി പറഞ്ഞേ, ഞാൻ വേറെ ആരെയും കണ്ടിട്ടില്ല, എനിക്ക് വേറെ ആരെയും അറിയത്തില്ല. യേശുവേ പോലെ ആരും ഇല്ല, എൻ്റെ പ്രിയനെ പോലാരും ഇല്ല. More than my dreams. യേശുവേ പോലെ ആരും, എൻ്റെ പ്രിയനെ പോൽ. പരിശുദ്ധാത്മാവ് വരുമ്പോഴോ അവിടുന്ന് പുത്രനെ കുറിച്ച് സാക്ഷ്യം പറയും. യേശു മാത്രം, യേശു മാത്രം, യേശു മാത്രം സ്തുതികൾക്കു യോഗ്യൻ. വേറെ ആരും, വേറെ ആരും, വേറെ ഒന്നും എൻ്റെ പ്രിയനെ പോൽ യോഗ്യമല്ല. ഉയർന്നു നിന്ന സകലവും ഇപ്പോൾ താഴെ പോകും. യേശു മാത്രം, യേശു മാത്രം, യേശു മാത്രം സ്തുതികൾക്കു യോഗ്യൻ. അപ്പാ വേറെ ആരും, പറഞ്ഞു വേറെ ഒന്നും, വേറെ ഒന്നും എൻ്റെ പ്രിയനെ പോൽ യോഗ്യമല്ലേ. യേശുവേ പോലെ ആരും ഇല്ല, എൻ്റെ പ്രിയനെ പോലാരും. ഈ പട്ടണത്തിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഒരു നാമമുണ്ടെങ്കിൽ അത് യേശുവിന്റെ നാമം മാത്രമാണെന്ന് അറിയുന്നവരുണ്ടോ? ആരോ ഈ വർഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ you are taking control over the city. യേശു കർത്താവിന്റെ നാമത്തിൽ അധികാരം. കരങ്ങളൊക്കെ ഒന്ന് ചേർത്ത് തട്ടി കർത്താവിനെ വർഷിപ്പ് ചെയ്ത് ഹല്ലേലൂയ, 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 ഉന്നതൻ ഉയർന്നവൻ യേശു. ഹല്ലേലൂയ, worship him. Hallelujah, ആരാധന, ആരാധന യേശുവേ. ആരാധന, we give you all the glory. കരങ്ങൾ തട്ടുമ്പോൾ തന്നെ അന്യഭാഷകൾ കർത്താവിന് മഹത്വം കൊടുത്തേ. Thank you, Holy Spirit, for helping us to love Jesus. കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം കിട്ടിയവരെല്ലാം
എനിക്കൊരു ഉത്തമഗീതം എൻ്റെ പ്രിയനോട് പാടുവാനുണ്ട്. എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദുലം. ഞങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ വേണ്ടി ചർച്ച ചെയ്ത് സൈഡിലേക്ക് മാറ്റി വെച്ചതാണ്. പക്ഷെ എനിക്കിതെന്തോ ഇതിന് വലിയ മണമൊന്നുമില്ല. പക്ഷെ ഇതിനേക്കാളും കർത്താവിന് സുഗന്ധമുള്ള പൂക്കൾ ഇവിടെ നിൽപ്പുണ്ട്. ആ ചെയറിൻ്റെ അടുത്ത് നിൽക്കുന്ന ജീവിതങ്ങളാണ് ശരിക്കുള്ള പൂക്കൾ. ഇതിന് മണമില്ലാത്ത എന്താണെന്നറിയാം? ഇതിന് മണ്ണുമായിട്ട് ബന്ധമില്ല. ഇതത്ര മൃദുലമൊന്നുമല്ല, തൊട്ട് നോക്കുക. പക്ഷെ ഇവിടെ നിൽക്കുന്നതിൽ സുഗന്ധമുള്ളതുണ്ട്. കാരണം നിങ്ങൾ മണ്ണുമായി ബന്ധമുണ്ട്, ക്രിസ്തുവുമായി നിങ്ങൾക്ക് ബന്ധമുണ്ട്, യേശുവിൽ നിങ്ങൾക്ക് വേരുണ്ട്. ഇവനൊരു പ്രശ്നമുണ്ട്. ഇവിടെ സ്ഥലം ഇല്ലെന്ന് കണ്ടാൽ ഇവനെ അപ്പുറത്ത് കൊണ്ടുവെക്കും. മണ്ണുമായിട്ട് ബന്ധമുള്ളവനെ, കർത്താവിൽ വേരുള്ളവനെ അങ്ങനെ ആരും അങ്ങനെ പിടിച്ച് മാറ്റത്തില്ല. ചിലർക്ക് മനസ്സിലാവുന്നുണ്ട് സാധനം. മക്കളെ, ഫ്ലവർ വേസിന് ഒരു പ്രോബ്ലം ഉണ്ട്. ഇത് ഇന്ന് ഇവിടെ ഇരിക്കും, നാളെ അവിടെ ഇരിക്കും. സൺഡേ ചർച്ചിലിരിക്കും, മൺഡേയിൽ വേറൊരിടത്തിരിക്കും. അടുത്തിരിക്കുന്നവരോട് പറഞ്ഞു, നമ്മൾ ഫ്ലവർ വേസ് ക്രിസ്ത്യൻസ് അല്ലെന്നു പറഞ്ഞു. ഒന്ന് പറഞ്ഞ മക്കളെ, we are not flower vase Christians. You're rooted in Christ. ഒന്ന് പറഞ്ഞു അങ്ങ് പുറകിൽ ചിരി മാത്രമേ കാണുന്നുള്ളൂ. യേശുവുമായി ബന്ധമുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞു. ഈ പുള്ളിക്ക് വേരില്ല, പക്ഷേ വേരുള്ളവരൊക്കെ ഒന്ന് കരമുയർത്തിക്കുക. മനസ്സിലാവാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. നിങ്ങളുടെ പാട്ട് എൻ്റെ യേശുവിന് വേണം. ചിലപ്പം ശബ്ദമൊക്കെ ഇച്ചിരി മോശമായിരിക്കും, നോ പ്രോബ്ലം. ഏടറിയ ശബ്ദത്തിൽ നിന്ന് എൻ്റെ യേശുവിന് നിങ്ങളുടെ സ്നേഹം കേൾക്കണം. എൻ്റെ യേശുവിന് മിടുക്കന്മാരുടെ പാട്ടല്ല വേണ്ടത്, എൻ്റെ യേശുവിന് മക്കളുടെ പാട്ട്. Thank you for your love. എനിക്കൊരു ഉത്തമഗീതം എൻ്റെ പ്രിയനോട് പാടുവാനുണ്ട്. എൻ്റെ യേശുവിനായി, എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദുലം. എനിക്കൊരു ഉത്തമഗീതം എൻ്റെ പ്രിയനോട് പാടുവാനുണ്ട്. എൻ്റെ യേശുവിനായി, എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദുലം. എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവെ ഞാൻ ഒരിക്കലും നനച്ചതില്ല. എൻ്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവെ ഞാൻ ഒരിക്കലും നനച്ചതില്ല.
അതിശ്രേഷ്ഠ, എനിക്കേറ്റ പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരനേഷ്. വർഷിപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞു, 10,000-അതിശ്രേഷ്ഠ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ. ഹൃദയം തുറന്നു പറഞ്ഞ് യേശുവിനെ കണ്ടുപാടിക്കേ. 10,000-അതിശ്രേഷ്ഠ, എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എൻ്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരനേഷ്. യേശുവുമായി ബന്ധമുള്ളവർ, നിങ്ങൾ നിൽക്കുന്നത് ഏറ്റവും ഫലഭൂഷ്ടിയുള്ള മണ്ണിലാണ്. എപ്പോഴും നനവുള്ള തോട്ടമാണ്. ഈ ലോകത്തിന്റെ ഒരു വരൾച്ചയിലും നിങ്ങൾ വാടിപ്പോകത്തില്ല. മരുഭൂമി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ വിൽഡർനെസ്സിലും ലിവിങ് വാട്ടറായി നിങ്ങളോട് ചേർന്ന് നടക്കുന്നൊരു കർത്താവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, കമോൺ, കരങ്ങളെല്ലാം ഒന്ന് ഉയർത്തി. കർത്താവിനെ അനുഭവിച്ചവർ മാത്രം. മരുഭൂമിയിൽ അർത്ഥപ്രാണനായ പോലെ വാതിലൊക്കെ അടച്ചിട്ട് മനുഷ്യരാരും കേൾക്കല്ലെന്നുള്ള നിർബന്ധത്തിൽ ഒരു പക്ഷെ വാഷ്റൂമിനകത്തൊക്കെ കയറി ടാപ്പൊക്കെ ഓൺ ചെയ്തിട്ടിട്ട് യേശുവേന്ന് വിളിച്ച് കരഞ്ഞവർക്കൊക്കെ ഇപ്പോൾ പറയുന്ന മനസ്സിലാകും. ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ അങ്ങനെ കർത്താവിനെ തൊട്ടടിച്ച് ഏറ്റവും അടുത്തറിഞ്ഞു പറഞ്ഞു, ഓ ജീസസ്. ജീവിത സാഹചര്യങ്ങളുടെ മരുഭൂമിയിൽ വാടിപ്പോകാതെ ഏറ്റവും അരികിൽ. താങ്ക് യു ഹോളി സ്പിരിറ്റ്. ഇന്ന് ഈ രാത്രിയിലും അങ്ങനെ കർത്താവിന്റെ കൈ പിടിക്കുവാൻ കർത്താവിന്റെ സന്നിധിയിൽ വന്ന ആരൊക്കെയോ ഇതിനകത്തുണ്ട്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്നവരെ നോക്കില്ല കേട്ടോ, ഇന്ന് കർത്താവിനെ നോക്കിക്കോളണം. താങ്ക് യു ഫോർ യുവർ പ്രസൻസ്. അവിടെ സ്നേഹത്തിന്റെ ചൂട് ഈ ഹോളിനകത്ത് നിറയുന്നത് അനുഭവിക്കുന്നവരെല്ലാം കർത്താവിനെ വർഷിപ്പ് ചെയ്ത് ആ വെളിച്ചം ഒന്ന് അടിച്ചാൽ മതി. ഇന്ന് ഇരുട്ട് മാറിപ്പോകും, മരണത്തിന്റെ തണുപ്പ് മാറിപ്പോകും, അലസതയുടെ തണുപ്പ് മാറിപ്പോകും. ഓ, നിരാശയുടെ പുതപ്പ് മാറ്റിക്കളഞ്ഞിട്ട് സ്തുതിയുടെ മേലാട എടുത്ത് ധരിക്കുന്നവരൊക്കെ ഒന്ന് കരങ്ങളെ തട്ടി കർത്താവിന് മഹത്വം കൊടുത്തേ. സാക്ഷ്യമുള്ളവരൊക്കെ ശബ്ദം ഉയർത്തിക്കേ. മരുഭൂമിയിൽ അർത്ഥപ്രാണന, ഒരു കണ്ണും കാണാതെ വിതുമ്പിയപ്പോ സ്നേഹക്കോടി എന്നെ മറച്ചു. ഓമന പേർ ചൊല്ലി എന്നെ മാറോടണച്ചു. പാടിക്കും. മരുഭൂമിയിൽ അർദ്ധപ്രാണന, ഒരു കണ്ണും കാണാതെ വിതുമ്പിയപ്പോ സ്നേഹക്കോടി എന്നെ മറച്ചു. ഓമന പേർ ചൊല്ലി എന്നെ മാറോടണച്ചു. എന്റെ ഹൃദയത്തെ തോടുടാം, മുറിവിൽ തലോടുക. യേശുവെ പോലാരെയും
കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവേ ഞാൻ ഒരിക്കലും നനച്ചതില്ല. എന്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും കണ്ടതില്ല. ഇത്രയേറെ ആനന്ദം എൻ ജീവിതത്തിലേകുമെന്ന് യേശുവേ ഞാൻ ഒരിക്കലും നനച്ചതില്ല. പതിനായിരത്തിൽ അതിശ്രേഷ്ഠ എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എന്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദര യേശു. പതിനായിരത്തിൽ അതിശ്രേഷ്ഠ എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ, എന്റെ ഹൃദയം കവർന്ന പ്രേമകാന്തൻ, സർവാംഗ സുന്ദരൻ. പറഞ്ഞ യേശു, യേശു. മധുരമുള്ള നാമം ഒന്ന് പറഞ്ഞ് യേശു, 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 യേശു. പറഞ്ഞേ പറഞ്ഞേ യേശു, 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 യേശു. ഈ ഹാളിൽ ഇങ്ങനെ കുറേ നല്ല മനോഹരമായ ലൈറ്റ്സ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്. നമ്മൾ ഈ ശുശ്രൂഷയെ സഹായിക്കുന്ന പല കാര്യങ്ങളുണ്ട്, പല വ്യക്തികളുണ്ട്. പക്ഷെ ഒന്ന് കേട്ടെ, മീറ്റിംഗ് കഴിഞ്ഞ് ഇതാരെങ്കിലും വീട്ടിൽ കൊണ്ടുപോകും? പോട്ടെ, കസേരയിൽ അടുത്തിരിക്കുന്ന വ്യക്തിയെ കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല. ഏതൊക്കെയോ ഭവനങ്ങളിൽ നിന്ന് കർത്താവിന്റെ സ്നേഹമാണ് നമ്മളെ ഈ ഹാളിൽ ഒന്നിച്ചു കൂട്ടിയത്. പക്ഷെ നിങ്ങൾ മക്കളെ കൊണ്ടുപോകും അല്ലേ? ഇനി എന്തൊക്കെ ഇവിടെ മറന്നെന്ന് പറഞ്ഞാല് അച്ഛൻ മോനെന്തല്ലേ. കുഞ്ഞുങ്ങളുമായി വന്നവർക്കായി ദൈവത്തിന് നന്ദി. എന്താ പറയാൻ ആഗ്രഹിച്ചേ? ബന്ധമുള്ളതിനെ വീട്ടിൽ കൊണ്ടുപോകും. അത് തന്നെ വർഷിപ്പിലും സംഭവിക്കും. ഈ മണ്ണിൽ ഇങ്ങനെ യേശുകർത്താവിനെ സ്നേഹിക്കുന്ന, അവിടുത്തെ ഹൃദയം അറിയുന്ന മക്കളെ ചേർക്കാനാപ്പായിരുന്നേ. ഇവിടെ മിണ്ടാതെ നിന്നിട്ട് അവിടെ പോയി പാടാമെന്നൊന്നും ആരും വിചാരിക്കില്ല കേട്ടോ. അവിടെ കർത്താവിനെ ഹൃദയം തുറന്ന് ആരാധിക്കുന്ന അതേ ആരാധനയിൽ അവിടെ നമ്മളെ ചേർക്കുവാൻ ഒരു ഭവനം ഒരുക്കുന്നു. It's not going to be a house of silence. It's going to be a house full of praise. Oh, it's going to be a house of joyful shouting. ആനന്ദം അറിയുന്നവരൊക്കെ come on, lift your voice. ഞാൻ ഈ പാടുമ്പോ എന്താ കാണുന്നറിയാമോ? Luke 15 ഒരപ്പൻ ഇങ്ങനെ കസേര കാത്തിരിക്കുകയാണ്. വീട് വിട്ടിറങ്ങിപ്പോയൊരു മോന് വേണ്ടി ഒരപ്പൻ കാത്തിരിക്കുകയാണ്. You can see that chair in this place. അങ്ങനെ ഒരു ചെയർ ഇവിടെ ഇന്ന് രാത്രിയിൽ ഈ വർഷിപ്പിന്റെ നടുക്കുണ്ട്. അപ്പം കാത്തിരിക്കുന്നു. ഫിസിക്കലി നിങ്ങൾ ഈ റൂമിനകത്തുണ്ട്, പക്ഷെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവദാസനെ, ദൈവ പൈതലെ, നിന്റെ ആരാധനയുടെ വീട് വിട്ടിട്ട് നീ നാളേറെയായി. ഓ, നീ ആ ടേസ്റ്റ്ഫുൾ ആയിട്ടുള്ള വർഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഒത്തിരി നാളായി. പക്ഷെ ഇന്ന് രാത്രി നീ ഹാളിനകത്തേക്ക് കയറിയത് നിന്നെ വീട്ടിലെ മൃഷ്ടാന് ഭോജനം തന്ന് നിന്നെ അപ്പന്റെ സ്നേഹം പുതപ്പ് കൊണ്ട് പുതപ്പിക്കാനാണ്.